ഹായ് സുഹൃത്തുക്കളെ, 26 അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികം സ്നേഹം ആർക്കുമില്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 13-ാം വാക്യം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വചനങ്ങൾ നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഒരു ഗാനം കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായിരിക്കും, സാധു ജ്ഞാനി ശോണിതൻ ദേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം വൈഷമ്യമുള്ളതും കരകേറി നടവും രക്ഷകനൻ കാലുകൾക്ക് വേഗമാ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലൊടിക്കും. ആരുമേ നീന്തില്ലെന്നോ ഞാൻ തീർന്നുവെന്നോ മനസ്സത്തിലാദിപൂർണ്ണ ഖേദിപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്തിൽ ഇപ്പോഴവർ ദൈവമോട് ചെവിയാ. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂമിയിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നു. ഏറ്റവും സ്നേഹച്ചൂടോടപ്പവുമായി വന്നിടും. നാളെയെ കൊണ്ടൻ മനസ്സിൽ ലവലേശം പരമി ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂമിയിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നു. ഏറ്റവും സ്നേഹച്ചൂടോടപ്പവുമായി വന്നിടും. കാക്കകളെ വിചാരിപ്പി, വിതയില്ല, കൊയ്ത്തുമില്ല, ദൈവമാവയ്ക്കായി വേണ്ടതെല്ലാം നൽകും. ലില്ലി പുഷ്പങ്ങൾക്കും അവർ ശോഭ നൽകുന്നു. സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. ഈ ഗാനം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കാം. ഇനി അടുത്ത ഒരു ഗാനം. ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാം യേശു കയ്യിലേൽപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. അടുത്ത വീഡിയോയുമായി നിങ്ങളെ സമീപിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.